അടുത്ത പാടാം പ്ലീസ്. Very good. Yes. Super. Actually, അവള് ഒരു എഫേർട്ടും ഇല്ലാതെയാണ് പാടുന്നത്. വർത്താനം പറയുന്നത് വഴി. It's not very easy. നമ്മളൊന്നും പാടാനൊക്കെ എന്ന് പറയുമ്പോ നമ്മളിങ്ങനെ പാടുകയെന്നൊക്കെ തോന്നും. ഈ കൊച്ചു വെറുതെ വർത്താനം പറയുന്നത് പോലെയാണ് പാടുന്നത്. വെരി നൈസ്. താങ്ക് യു. ഇനി ഇതിനെയൊക്കെ കുറച്ചും കൂടെ സ്ക്രൂസ് അപ്പ് ചെയ്യണം കേട്ടോ. ഇനി അതായത് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ചേർത്തിട്ട് ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ പാടില്ല. പക്ഷെ ഇനിയിപ്പോ ഞാൻ ഇൻസ്പയർഡ് ആയി, ഞാൻ ഇനി നാളെ പാടും. പാട്ട് പാടുമ്പോൾ നമുക്ക് മനസ്സിനും ഒരു നല്ല ആശ്വാസമല്ലേ? എനിക്ക് പാടുമ്പോന്ന് പറഞ്ഞാൽ ഏത് ടെൻഷനായാലും വന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും ഭയങ്കര ഇങ്ങനെ വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ റേഡിയോ വെക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ അവിടെ പോയതിനു ശേഷം ഫോണ് പഠിച്ചു, എങ്ങനെ ഫോൺ യൂസ് ചെയ്യാനായിട്ട്. ടോക്ക് ബാക്ക് എന്ന് പറഞ്ഞൊരു എല്ലാ ഫോണിന്റെ ഒരു സെറ്റിംഗ്സ് അത് ഓൺ ചെയ്താലാണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ എന്ത് പ്രസ് ചെയ്താലും അത് പറയും, അത് തിരിച്ചിങ്ങോട്ട് പറയും എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ടച്ച് ചെയ്താൽ അത് ആക്ടിവേറ്റ് ആവില്ല. ഞങ്ങൾക്ക് ഡബിൾ ടാപ്പ് 2 പ്രാവശ്യം ടച്ച് ചെയ്യണം, എന്നാലേ നമ്മൾ ആക്ടിവേറ്റ് ആവുള്ളൂ. അപ്പൊ ഫോൺ യൂസ് ചെയ്യാൻ പഠിച്ചതുകൊണ്ട് ഞാൻ മലയാളം സോങ്സ് അല്ല കൂടുതൽ കേൾക്കുന്നത്. യൂട്യൂബ് മ്യൂസിക്, വൈറ്റി മ്യൂസിക്കിലേക്ക് തന്നെ ഞാനിപ്പോ നോക്കിയത്. വൈറ്റി മ്യൂസിക്. അപ്പൊ അതെടുത്താൽ അതിൽ കുറേ മലയാളം സോങ്സ് വരും. അത് കേട്ടോണ്ടിരുന്ന എനിക്ക് പാട്ട് കിട്ടിയ വേറൊന്നും വേണ്ട. ഇനിയും പാടണം കേട്ടോ, ഇൻസ്ട്രുമെന്റ്സ് വെച്ച് പാടണം. ബിക്കോസ് ഇയാളുടെ പിച്ച് എങ്ങനെയാണ്, പിച്ച് ഇസ് യുനോ ദാറ്റ് ഷീ ക്യാൻ സിംഗ് വിത്ത് ദ ഇൻസ്ട്രുമെന്റ്സ്. അപ്പൊ ഞങ്ങളൊക്കെ പാടുമെങ്കിലും ഇല്ല, നമുക്ക് ആ പിച്ച് കുറച്ച് പിച്ച് കൂടും. ഇൻസ്ട്രുമെന്റ്സ് വരുമ്പോഴത്തേക്കില്ല നമ്മൾ അവരെ പെട്ടെന്ന് പറയും സി ഷാർപ്പ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല പാട്ടുകാർ. സി ഷാർപ്പ്, D1 എന്നൊക്കെ പറയും. അത് ഒരു ഒറ്റ വാക്ക് മതി, അപ്പൊ എല്ലാവരും ഒരേ ശ്രുതിയിലേക്ക് എത്തും. അത് ആ ശ്രുതി പാടാവുന്ന ഒരു പിച്ചാണ് നമുക്കുള്ളത്. ഓക്കെ, ഇനി വേറെ ഒന്നും ആലോചിക്കണ്ട, പാട്ട് പാടി തുടങ്ങിയാൽ മതി. അതെ, ഇത് ഒരു പാട്ട് പഠിക്കണ്ടേ. ഓൺലൈനിൽ ഒരു RDS അക്കാഡമി എന്ന് പറഞ്ഞിട്ട്